ഹായ് ഫ്രണ്ട്സ്, സൗണ്ട് അക്കാഡീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന 44-40 ഐസ് വെച്ചിട്ടുള്ള ഒരു സ്റ്റീരിയോ ബോർഡാണ്. ഫുൾ വയറിംഗ് ഡീറ്റെയിൽ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഓഡിയോ ടെസ്റ്റിങ് എല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാൻ അവതരിപ്പിക്കുന്ന ഒരേ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. വരും, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതാണ് 44-40 ഐസി വെച്ചിട്ടുള്ള സ്റ്റീരിയോ ബോർഡ്. അപ്പോൾ ഇതിൽ തന്നെ ബാസ്റ്റബിൾ സെക്ഷൻ എല്ലാം ഇൻക്ലൂഡ് ആയിട്ടാണ് ഈ ബോർഡ് മാർക്കറ്റിൽ വരുന്നത്. ഇത് നമ്മുടെ മാർക്കറ്റിൽ സാധാരണ ഇലക്ട്രോണിക് ഷോപ്പുകളിലൊക്കെ കിട്ടുന്ന ഒരു മോഡാണ്. ഇത് മോണ്ടി എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിൻ്റെയാണ് ഈ ബോർഡ് ഇറക്കിയിരിക്കുന്നത്. വലിയ കുഴപ്പമില്ലാത്ത ഒരു ബോർഡ് എന്ന് പറയാം. ആ ഒരു വലിയ പ്രൈസ് ഒന്നുമല്ല, ബിലോ ഒരു 300 രൂപ ആ റേഞ്ചിൽ നമുക്ക് കിട്ടുന്ന ഒരു ബോർഡാണിത്. ഹീറ്റ് സിങ്ക് ഒക്കെ ആണല്ലോ, അത്യാവശ്യം തിക്നെസ് ഉള്ളൊരു ഹീറ്റ് സിങ്ക് ആണ്. തീരെ ഡ്യൂപ്ലിക്കേറ്റ് അല്ലാത്തൊരു ഹീറ്റ് സിങ്ക് ഒക്കെയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു റെഗുലേറ്റർ ഐ സി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ USB മോഡ്യൂളിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു റെഗുലേറ്റർ ഐ സി ഒക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്, 5 വോൾട്ട് റെഗുലേറ്റർ. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ല, PCB ഒക്കെ ആണല്ലോ ആവറേജ് എന്ന് പറയാം. നല്ല ക്വാളിറ്റി, അത്ര ക്വാളിറ്റി ഉള്ള PCB അല്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു PCB, തരക്കേടില്ലാത്തൊരു PCB ആണ്. പിന്നെ ഇതിൻ്റെ വയറെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ വയറിംഗ് എല്ലാം കൊടുത്താണ് അവർ വിട്ടിരിക്കുന്നത്. ഇനിയും നമുക്കിതൊക്കെ ഒന്ന് സോൾഡർ ചെയ്ത് എങ്ങനെയാണ് ഇതിൻ്റെ കണക്ഷൻ നോക്കാം. ഈ രണ്ട് യെല്ലോ വയർ, ഈ വയറാണ് ഇതിൻ്റെ ഓഡിയോ ഔട്ട്പുട്ട് വരുന്നത്. അതായത് സ്പീക്കറിലേക്ക് കൊടുക്കാനുള്ള ഔട്ട്പുട്ടാണ് ഈ രണ്ട് വയർ, സ്റ്റീരിയോ വരുന്നത്. ഈ രണ്ട് വയർ ഈ വയറുകൾ, അതായത് ഈ ബ്ലാക്കും റെഡും, ഇത് വരും നമ്മൾ വോളിയം കൺട്രോളിലേക്ക് കൊടുക്കാനുള്ള വയറുകളാണ് ഈ വരുന്നത്. ഈ ബ്ലാക്ക്, യെല്ലോ, റെഡ്, ഈ മൂന്ന് വയറും ഈ മൂന്ന് വയറും, അതായത് ഈ ബ്ലാക്ക്, യെല്ലോ, റെഡ്. അപ്പോൾ ഈ കാണുന്ന 6 വയറുകളാണ് വോളിയം കൺട്രോളിലേക്ക് കൊടുക്കാനുള്ളത്. ഇനി നമുക്ക് ഇത് കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ വരുന്നത്, ഇതാണ് ഇതിൻ്റെ ഓഡിയോ ഇൻപുട്ട് കൊടുക്കുന്നത്. ഈ ഷീൽഡ് വയറാണ് നമുക്ക് ഓഡിയോ ഇൻപുട്ട് കൊടുക്കാനുള്ളത്. പിന്നെ ഈ രണ്ട് വയറാണ് നമ്മൾ പവർ സപ്ലൈക്ക് വേണ്ടി കൊടുക്കുന്നത്. അതായത് 12 വോൾട്ട് സിംഗിൾ സപ്ലൈയിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വയർ, ഈ റെഡും ഈ ബ്ലാക്കും. പിന്നെ ഇത് USB ഫൈവ് വോൾട്ട് എടുക്കാനുള്ള വയറാണ്, ഔട്ട്പുട്ട് എടുക്കാനുള്ള വയറാണ് ഈ റെഡും ബ്ലാക്കും വരുന്നത്. പിന്നെ ഈ കൊടുത്തിരിക്കുന്ന വയറിൽ ഈ റിബൺ വയർ കൊടുത്തിരിക്കുന്നത് കംപ്ലീറ്റും ഇതിൻ്റെ ബാസും ട്രബിളും കണക്ട് ചെയ്യാനുള്ള വയറുകളാണ്. അപ്പം നമുക്ക് ഈ വോളിയം കൺട്രോളിലേക്ക് വയറുകളൊക്കെ ഒന്ന് സോൾഡർ ചെയ്യാം. ഇപ്പം ഈ കാണുന്ന റെഡ്, യെല്ലോ, ബ്ലാക്ക് ഈ വയറുകളാണ് നമ്മൾ വോളിയം കൺട്രോളിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വോളിയം കൺട്രോളിലേക്കുള്ള വയറുകളൊക്കെ സോൾഡർ ചെയ്തിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് നമ്മൾ വോളിയം കൺട്രോൾ വയർ സോൾഡർ ചെയ്യേണ്ടത്. ഇനി നമുക്ക് സ്പീക്കർ സോക്കറ്റിലേക്കുള്ള വയറുകൾ സോൾഡർ ചെയ്യാം. അപ്പോൾ സ്പീക്കർ സോക്കറ്റിലേക്കുള്ള വയറുകളെല്ലാം നമ്മൾ സോൾഡർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വാർഷവളിൻ്റെ കൺട്രോളിലേക്കുള്ള വയറുകൾ സോൾഡർ ചെയ്യാം. അപ്പോൾ നമ്മൾ ബാസിൻ്റെയും കൺട്രോളിലേക്കുള്ള വയറുകളൊക്കെ സോൾഡർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ വയറിംഗ് എല്ലാം കൊടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ വോളിയം കൺട്രോൾ വരുന്നത്. ഇത് ബാസ്, ട്രബിള്,
ഇതാണ് നമ്മൾ ഇതിൻ്റെ ഇൻപുട്ട് കൊടുത്തേക്കുന്നത്. ഇവിടെയാണ് ഇതാ ഈ ഷീൽഡ് വയറാണ് ഇൻപുട്ട് കൊടുത്തത്. അപ്പോൾ അതവിടെ നമ്മുടെ ഒരു ഇൻപുട്ടിലേക്ക് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് സ്പീക്കർ സോക്കറ്റ്. ആ സ്പീക്കറിലേക്ക് 8 ഇഞ്ചിൻ്റെ സ്പീക്കറിലേക്കാണ് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പവർ സപ്ലൈ ഇവിടെ നിന്നാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ഓൺ ആക്കി ഒന്ന് നോക്കാം. നാൽപ്പത്തിനാല് 40 IC എന്ന് പറഞ്ഞ ഒരു 18 വാട്ട് ഔട്ട്പുട്ടാണ് കമ്പനി പറയുന്നത്. പക്ഷേ ഇതിൻ്റെ വോളിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വോളിയുണ്ട്, നല്ലൊരു ഗെയിൻ ഉള്ളൊരു ബോർഡാണിത്. നല്ല ഔട്ട്പുട്ടാണ് ഇതിന് കിട്ടുന്നത്. അപ്പം നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നതിൽ ഏറ്റവും ഒരു കുറഞ്ഞ ചിലവിലൊരു സ്റ്റീരിയോ ആംപ്ലിഫയർ ഒക്കെ ചെയ്യണമെങ്കിൽ ഈ ബോർഡ് നമുക്ക് ധാരാളം മതി. നല്ല അടിപൊളി വർക്കിംഗ് ആണ്. ഒരു 4 ഇഞ്ച്, 6 ഇഞ്ച്, 8 ഇഞ്ച് സ്പീക്കർ വരെ നമുക്ക് ധൈര്യമായിട്ട് ഇതിലേക്ക് കൊടുക്കാൻ നല്ല അടിപൊളി വർക്കിംഗ് ആണ് ഈ ബോർഡ് നമുക്ക് തരുന്നത്. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എന്നും പറയാറുള്ള പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.